Hi everyone, welcome back to our physics class. Today we are going to have our fourth chapter, motion in a straight line. Appa third chapter vare ulla karyangalokka nammal complete cheyidu. Ini nammal padikkan pone nammal fourth chapter aanu motion in a straight line. Appa ee chapter la namak endi aanu korchu karyangal wave scalar quantity vector quantity idakka padikkanundu. Nammal nerthe ulla chapter discuss cheyidu. Adil ninnu korchu koodi koodalayittu nammal endi cheyan povana ee chapter la scalar quantity vector quantity pattiyakke discuss cheyanayittu pogiyanu. What are scalar quantity ennu parayam alle endayirunnu scalar quantity ennu vechiyal scalar quantity alle the quantity which have only magnitude are known as scalar quantity ennu parayam endana the quantity which have only magnitude are known as scalar quantity magnitude mathram alavu mathramulla quantities ne aan endannu parayunnathu scalar quantities ennu nammal parayunnu alle ennu parayumbol adinte direction specify cheyendathaya आवश्यम एक्साप्ल पर डिस्टेंस स्पीड इन वर्क इन आवश्यक अगर डायरेक्शन पर आवश्यम अब इन क्वांटिटीस पेराणे स्केलर क्वांटिटीस नेक्स्ट नाम पढ़ा वेक्टर क्वांटिटीस वेक्टर क्वांटिटीस क्वांटिटीस मेन फिजिकल क्वांटिटीस रही पढ़ स्केलर क्वांटिटीस वेक्टर क्वांटिटीस अब वेक्टर क्वांटिटीस द क्वांटिटी विच हैव बोथ मैग्नीट्यूड एंड डायरेक्शन आर नोन एज़ वेक्टर क्वांटिटीस मैग्नीट्यूड डायरेक्शन अगले क्वांटिटीस वेक्टर क्वांटिटीस quantities which have both magnitude and direction are known as vector quantities magnitude um und direction um und ingenulla quantities niyana nammal endennu parayunnathu vector quantities ennu parayunnu appo adinulla udaharanangal nammal padichittunde displacement velocity acceleration area idellam endana vector quantities na udaharanamaanu magnitude um und direction um und angulla quantities niyana endennu parayunnathu nammal vector quantities ennu parayunnu alle appo nammal paranja nerthe paranjittunde nammal ippo distance ennu parayumba endana aa ee a ennu parayna point il ninnum बी एंड अदान डिस्टेंस नाम डिस्टेंस अदिंट बी एंटेट अंज किलोमीटर आने टोटल डिस्टेंस पत् किलोमीटर नमुक डिस्प्लेसमेंट बी एंटे अोटस्ट डिस्टेंस अदट्रेट लाइन अंत पू डिस्प्लेसमेंट एम ऐटोस्ट आईट्रेट लाइन डिस्टेंस इधाणे अब आने आूरते नामे विू डिस्प्लेसमेंट अभी इवे डायरेक्शन स्पेसिफाई चेन्दा आवश्यम इनिशियल पोजीशन फाइनल पोजीशन सेम नमक डिस्प्लेसमेंट फाइनल पोजीशन माइनस इनिशियल पोजीशन अब फाइनल पोजीशन इनिशियल पोजीशन सेम आये फाइनल पोजीशन माइनस इनिशियल पोजीशन नमक सीरो अब ओरा बी एलोट डिस्टेंस पत् किलोमीटर आई पक्ष डिस्प्लेसमेंट सीरो आई अणमें संचरिच डायरेक्शन आने अब डायरेक्शन पर क्वांटिटी स्पेसिफाई चेयेंडी वरुन्ना क्वांटिटी आने स्पेसिफाई चेयेंडी वरुन्ना संदर्भ डिस्टेंस डायरेक्शन स्पेसिफाई चेयेंडाता कंडीशन डिस्प्लेसमेंट अब इधाणे स्केलर क्वांटिटी वेक्टर क्वांटिटी तमिल प्रधान व्यत्यासम नेक्स्ट नाम पढ़ा टाइप्स ऑफ वेक्टर्स वेक्टर पर वेक्टर क्वांटिटीज अदर क्वांटिटीज इज हैव बोथ मैग्नीट्यूड एंड डायरेक्शन मैग्नीट्यूड डायरेक्शन अगले क्वांटिटीस वेक्टर क्वांटिटीस नमुक वेक्टर्स पल रीती तरह कहूँ अब अगले क्लासिफिकेशन अलग टाइप्स ऑफ वेक्टर्स नाम इन डिस्कस अब नमुक नोक फस्ट वेक्टर इक्वल वेक्टर्स पेड़े अल इक्वल वेक्टर्स इफ द मैग्नीट्यूड एंड डायरेक्शन ऑफ टू वेक्टर्स आर
same, then the such vectors are said to be equal vectors. രണ്ട് വെക്ടറുകളുടെ മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും സെയിം ആണെങ്കിൽ അങ്ങനെയുള്ള വെക്ടറിനെ എന്തെന്ന് പറയാം? ഈക്വൽ വെക്ടേഴ്സ് എന്ന് പറയാം അല്ലേ. എന്ന് പറയുമ്പം വെക്ടർ എ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറയുവാണ് 5 kilometer ആണ് അല്ലെങ്കിൽ 5 ആണെന്ന് ഞാൻ പറയുന്നു. അതുപോലെ അതിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഞാൻ വെക്ടറിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. കണ്ടില്ലോ ഒരു ആരോ മാർക്ക് നമ്മൾ കൊടുക്കുന്ന ഏത് ഫിസിക്കൽ ക്വാണ്ടിറ്റി ആണോ എക്സ്പ്രസ് ചെയ്യുന്നത് അതിൻ്റെ മുകളിലായിട്ട് ഒരു ആരോ മാർക്ക് കൊടുക്കും, അതിനെയാണ് വെക്ടർ എ എന്ന് നമ്മൾ പറയുന്നത്. അല്ലാതെ വെക്ടറിന് എഴുതേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പോൾ വെക്ടർ എ ഈസ് ഈക്വൽ ടു 5 kilometer ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്ത്? വെക്ടർ എ എന്ന് പറയുന്നത് അല്ലേ. എന്നാൽ ഞാൻ ഇവിടെ കൊടുത്തു വെക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? 5 kilometer ആണ്. മറ്റൊരു വെക്ടർ ഞാൻ എടുത്തു വെക്ടർ ബി. എന്തെന്ന് എടുത്തു? വെക്ടർ ബി. അതും എത്ര തന്നെയായിരിക്കണം? 5 kilometer തന്നെയാണ്. സെയിം ഡയറക്ഷനിലാണ് വരച്ചത്, സെയിം ലെങ്തിലാണ് ഞാൻ വരച്ചത്. ഇങ്ങനെയുള്ള വെക്ടേഴ്സിനെ പറയുന്ന പേരാണ് എന്ത്? ഈക്വൽ വെക്ടേഴ്സ് എന്ന് പറഞ്ഞത്. അതായത് ഇഫ് ടു വെക്ടേഴ്സ് ഹാവ് സെയിം ഡയറക്ഷൻ ആൻഡ് ഈക്വൽ മാഗ്നിറ്റ്യൂഡ് ദെൻ സച്ച് വെക്ടേഴ്സ് ആർ നോൺ ആസ് ഈക്വൽ വെക്ടേഴ്സ്. രണ്ട് വെക്ടേഴ്സിന് ഈക്വൽ ഡയറക്ഷനും സെയിം ഡയറക്ഷനും ഈക്വൽ മാഗ്നിറ്റ്യൂഡും ആണെങ്കിൽ അങ്ങനെയുള്ള വെക്ടേഴ്സിനെ നമുക്ക് എന്തെന്ന് പറയാം? ഈക്വൽ വെക്ടേഴ്സ് എന്ന് പറയാം. നെക്സ്റ്റ് ആണ് നെഗറ്റീവ് ഓവെ വെക്ടർ. അപ്പോൾ ഈക്വൽ വെക്ടർ കഴിഞ്ഞു. എന്താണ്? സെയിം ഡയറക്ഷനും സെയിം മാഗ്നിറ്റ്യൂഡും ആണെങ്കിൽ അതിനെ എന്തെന്ന് പറയാം? ഈക്വൽ വെക്ടർ എന്ന് പറയാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന എന്താണ്? നെഗറ്റീവ് ഓഫ് എ വെക്ടർ. ഒരു വെക്ടറിൻ്റെ എന്ത്? നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? സിമ്പിളാണ്, നമുക്കറിയാം. വെക്ടർ എ എന്ന് പറയുന്നത് എന്താണ്? 5 kilometer ആണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. വെക്ടർ എ എന്ന് പറഞ്ഞാൽ എന്താണ്? 5 kilometer ആണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിങ്ങനെ വെക്ടർ എയെ റെപ്രസെൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെക്ടർ എയുടെ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ -5 കിട്ടണം. വെക്ടർ എയുടെ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എന്ത് കിട്ടണം? -5 കിട്ടണം. എന്ന് പറയുമ്പോൾ മാഗ്നിറ്റ്യൂഡിന് മാറ്റം ഉണ്ടായോ? ഇല്ല. അപ്പം മൈനസ് ആയി അല്ലെങ്കിൽ നെഗറ്റീവ് ആയെന്ന് പറയുമ്പോൾ എന്തിനായിരിക്കും മാറ്റം ഉണ്ടായത് അല്ലെങ്കിൽ ചേഞ്ച് ഉണ്ടായത്? അതിൻ്റെ ഡയറക്ഷനിലായിരിക്കും. എന്തിനായിരിക്കും? അതിൻ്റെ ഡയറക്ഷനിലായിരിക്കും. എന്ന് പറയുമ്പോൾ 5 kilometer വെക്ടർ എ പോയതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അതേ എമൗണ്ടിൽ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ് എന്തെന്ന് പറഞ്ഞത്? വെക്ടർ ബി എന്ന് പറയുന്നത്. മനസ്സിലായോ? വെക്ടർ എ 5 kilometer ആണ്. വെക്ടർ എയുടെ നെഗറ്റീവായ വെക്ടർ ബിയും എന്തായിരിക്കും? 5 kilometer തന്നെ ആയിരിക്കും. പക്ഷേ വെക്ടർ എ പോയതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും അതേ ദൂരം ആര് സഞ്ചരിക്കുന്നത്? വെക്ടർ ബി സഞ്ചരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വെക്ടർ എന്ന് പറഞ്ഞപ്പം ദൂരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻ്റ് എന്ന രീതിയിലാണ് പറഞ്ഞത്. ഡിസ്പ്ലേസ്മെൻ്റ് മാത്രമല്ല അത് പറഞ്ഞ് എന്തുമാവാം അല്ലേ, നമ്മുടെ എന്ത് വെക്ടർ ക്വാണ്ടിറ്റീസും ആവാം. ഇപ്പോൾ ഫോഴ്സ് ആവാം അല്ലെങ്കിൽ ആക്സിലറേഷൻ ആകാം അല്ലെങ്കിൽ വെലോസിറ്റി ആവാം, അതെന്തും ആവാം. ഇപ്പം ഞാൻ പറഞ്ഞപ്പം ഒരു ഡിസ്പ്ലേസ്മെൻ്റ് എന്നുള്ള കൺസെപ്റ്റ് എടുത്തന്നേ ഉള്ളൂ. അപ്പം വെക്ടർ എയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അതേ മാഗ്നിറ്റ്യൂഡിൽ പോകുന്ന ഒരാളാണ് എന്തെന്ന് പറയുന്നത്? നെഗറ്റീവ് ഓഫ് എ വെക്ടർ എന്ന് പറയുന്നത്. അപ്പം ഈ കേസിൽ എനിക്ക് എഴുതാം വെക്ടർ എ ഈസ് ഈക്വൾ ടു എന്തെന്ന് എഴുതാം? മൈനസ് വെക്ടർ ബി എന്ന് എഴുതാം. വെക്ടർ എ എന്ന് പറയുന്നത് വെക്ടർ ബിയുടെ എന്താണ്? നെഗറ്റീവ് ആണ് എന്ന് എനിക്ക് എഴുതാം അല്ലേ. അതായത് ഇതെന്താണ്? വെക്ടർ എ എന്ന് പറഞ്ഞാൽ 5 ആണ്, വെക്ടർ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? -5 ആണ്. -5 നെഗറ്റീവ് എന്ന് പറയുമ്പോൾ -5 എന്ന് പറയുമ്പോൾ എന്താവും? +5 ആവത്തില്ലെ. വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, ഒന്നുകൂടി പറയാം. വെക്ടർ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 5 ആണ്. ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? വെക്ടർ ബിയുടെ നെഗറ്റീവ് ആണ് വെക്ടർ എ എന്നല്ലേ. വെക്ടർ ബി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? -5 ആയിരിക്കും വെക്ടർ ബി എന്ന് പറയുന്നത്. അതിൻ്റെ നെഗറ്റീവ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്തെന്ന് കിട്ടും? -5 എന്ന് വെച്ച് കഴിഞ്ഞാൽ +5 എന്ന് കിട്ടത്തില്ലേ. ഈ എമൗണ്ട് തന്നെ എനിക്കിവിടെ കിട്ടിയില്ലേ. അതാണ് പറഞ്ഞത് വെക്ടർ എ എന്ന് പറയുന്നത് വെക്ടർ ബിയുടെ നെഗറ്റീവ് ആണ്. വെക്ടർ എ എന്ന് പറഞ്ഞത് എന്താണ്? വെക്ടർ ബിയുടെ നെഗറ്റീവ് ആണ്. അല്ലെങ്കിൽ തിരിച്ചത് പറയാം, വെക്ടർ ബി എന്ന് പറയുന്നത് എന്താണ്? വെക്ടർ എയുടെ നെഗറ്റീവ് ആണ്. അതായത് വെക്ടർ ബി എന്ന് പറയുന്നത്, അതായത് വെക്ടർ ബി എന്ന് പറയുന്നത് എന്താണ്? വെക്ടർ എയുടെ നെഗറ്റീവ്. അതായിരിക്കും ഒന്നുകൂടി സിമ്പിൾ അല്ലേ. അതായത് വെക്ടർ എ എത്രയാണ്? 5 അല്ലേ. അപ്പം -5 അല്ലേ. 5 ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് എന്ത് വന്നത്? വെക്ടർ ബി വന്നത്. അപ്പം നെഗറ്റീവ് ഓഫ് എ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? വെക്ടർ ഹാവിങ് അല്ലെങ്കിൽ 2 vectors ഹാവിങ് സെയിം മാഗ്നിറ്റ്യൂഡ് ബട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ. ഒരേ മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും, പക്ഷെ ഡയറക്ഷൻ എന്തായിരിക്കും? ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിനെ പറഞ്ഞ പേരാണെന്ത്? നെഗറ്റീവ് ഓഫ് എ വെക്ടർ എന്ന് പറയുന്നത്. അപ്പം ഈക്വൽ വെക്ടർ ആണെങ്കിൽ സെയിം മാഗ്നിറ്റ്യൂഡ് ആൻഡ് സെയിം ഡയറക്ഷൻ. നെഗറ്റീവ് ഓഫ് എ വെക്ടർ ആണെങ്കിൽ സെയിം മാഗ്നിറ്റ്യൂഡ് ബട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ. നെക്സ്റ്റ് ആണ് കോലീനിയർ വെക്ടേഴ്സ്. നെക്സ്റ്റ് എന്താണ്?
കൊലീനിയർ വെക്ടേഴ്സ്. നമ്മളിവിടെ നമ്മൾ രണ്ട് വെക്ടർ എന്നുള്ള രീതിയിലേ പറഞ്ഞുള്ളൂ. അടുത്തതാണ് കൊലീനിയർ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഫ് ടു വെക്ടേഴ്സ് ആർ പാരലൽ ടു ഈച്ച് അതർ ദെൻ സച്ച് വെക്ടേഴ്സ് ആർ നോൺ ആസ് കൊലീനിയർ വെക്ടർ. രണ്ട് വെക്ടർ തമ്മിൽ പാരലൽ ആണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള വെക്ടറിനെ എന്തെന്ന് പറയാം? കൊലീനിയർ വെക്ടർ എന്ന് പറയാം. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, വെക്ടർ എ എന്ന് പറയുന്നത് എന്താണ്? 5 kilometer ആണ് എന്ന് ഞാൻ എടുത്തു. വെക്ടർ എന്ന് പറയുന്നത് എന്താണ്? 5 kilometer ആണ്. ലെറ്റ് അസ് ടേക്ക് വെക്ടർ എ ഈസ് ഈക്വൽ ടു 5 kilometer ആൻഡ് വെക്ടർ ബി ഈസ് ഈക്വൽ ടു 10 kilometer. വെക്ടർ ബി എന്ന് പറയുന്നത് എന്താണ്? 10 kilometer ആണെന്ന് ഞാൻ എടുത്തു, അല്ലെങ്കിൽ 5 ആണ് അല്ലേ, നമ്മൾ കിലോമീറ്റർ ഡിസ്പ്ലേസ്മെന്റ് കേസിൽ പറയുവാണെ. അപ്പൊ വെക്ടർ എ 5 kilometer വെക്ടർ ബി എന്ന് പറയുന്നത്, ഇപ്പൊ എല്ലാ കേസിലും എന്താണ് നമ്മൾ എടുത്തത്? ഡിസ്പ്ലേസ്മെന്റ് ആണ് എടുത്തത് അല്ലേ. അപ്പൊ അതിന് പകരം ഞാൻ എന്താണ്, വെലോസിറ്റി ആക്കാണ്, മീറ്റർ പെർ സെക്കൻഡ് ആക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാ ക്വാണ്ടിറ്റീസും വരും. അപ്പൊ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 meter per second ആണെന്നും വെക്ടർ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 meter per second ആണെന്നും എടുത്തു. ഇവിടെ മാഗ്നിറ്റ്യൂഡിന് എന്തുണ്ട്? ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ദീസ് വെക്ടേഴ്സ് ആർ പാരലൽ ടു ഈച്ചർ. ഈ രണ്ട് വെക്ടറും എന്താണ്? പാരലൽ ആണ് അല്ലെ. അപ്പൊ ഈ രണ്ട് വെക്ടറിനും എന്തുണ്ട്? മാഗ്നിറ്റ്യൂഡ് ഡിഫറൻ്റ് ഉണ്ട്. പക്ഷെ എന്താണ്, ഈ രണ്ട് വെക്ടറും നമുക്ക് പറയാം പാരലൽ ടു ഈച്ച് അതർ ആണെന്ന് പറയാം. അതായത് ഈ രണ്ട് വെക്ടറും എന്താണ്? പാരലൽ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അതായത് ഇതിനിടയ്ക്കുള്ള ആംഗിൾ തീറ്റ ഈസ് ഈക്വൽ ടു എന്താണ്? സീറോ ആണ്. തീറ്റ എന്താണ്? സീറോ ആണ്. ഇഫ് ടു വെക്ടേഴ്സ്, ഇഫ് ദ ആംഗിൾ ബിറ്റ്വീൻ ദ ടു വെക്ടേഴ്സ് ഈസ് സീറോ, ദെൻ സച്ച് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി കൊലീനിയർ വെക്ടർ. രണ്ട് വെക്ടറിന്റെ ഇടയ്ക്കുള്ള ആംഗിൾ സീറോ ആണെങ്കിൽ നമുക്ക് അതിന് എന്തെന്ന് പറയാം? കൊലീനിയർ വെക്ടർ എന്ന് പറയാം. മനസ്സിലായോ? അപ്പൊ കൊലീനിയർ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇഫ് ടു വെക്ടേഴ്സ് ആർ പാരലൽ ഓർ ദ ആംഗിൾ ബിറ്റ്വീൻ ദം ഈസ് സീറോ, ദെൻ സച്ച് വെക്ടേഴ്സ് ആർ നോൺ ആസ് കൊലീനിയർ വെക്ടർ. രണ്ട് വെക്ടറിന്റെ ഇടയ്ക്കുള്ള ആംഗിൾ സീറോ ആവുകയും അവ പാരലൽ ആവുകയും ചെയ്താൽ അങ്ങനെയുള്ള വെക്ടറിനെ പറഞ്ഞ പേരാണെന്ത്? കൊലീനിയർ വെക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ഈക്വൽ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഫ് ടു വെക്ടേഴ്സ് ആർ സെയിം മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ, ദെൻ സച്ച് വെക്ടേഴ്സ് ആർ നോൺ ആസ് ഈക്വൽ വെക്ടേഴ്സ്. നെക്സ്റ്റ് പറഞ്ഞത് എന്താണ്? നെഗറ്റീവ് ഓഫ് എ വെക്ടർ. ഇഫ് എ വെക്ടർ ഹാവ് സെയ് ടു വെക്ടേഴ്സ് ആർ സെയിം മാഗ്നിറ്റ്യൂഡ് ബട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ, ദെൻ ദാറ്റ് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി നെഗറ്റീവ് ഓഫ് എ വെക്ടർ. അല്ലെ, സച്ച് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി നെഗറ്റീവ് വെക്ടേഴ്സ്. അങ്ങനെയുള്ള വെക്ടേഴ്സിനെയാണ് നമ്മൾ നെഗറ്റീവ് വെക്ടേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണെന്ത്? കൊലീനിയർ വെക്ടർ. ഇഫ് ദ ആംഗിൾ ബിറ്റ്വീൻ ദ ടു വെക്ടേഴ്സ് ഈസ് സീറോ ആൻഡ് ദേ ആർ പാരലൽ, ദെൻ സച്ച് വെക്ടേഴ്സ് ആർ നോൺ ആസ് കൊലീനിയർ വെക്ടർ. അപ്പൊ അങ്ങനെയുള്ള വെക്ടറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കൊലീനിയർ വെക്ടർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് കോ ഇനിഷ്യൽ വെക്ടർ. എന്താണ് കോ ഇനിഷ്യൽ വെക്ടർ? കോ ഇനിഷ്യൽ വെക്ടർ നമുക്ക് പേര് കേൾക്കുമ്പോഴേ അറിയാം. ഇഫ് ടു വെക്ടേഴ്സ് ആവ് ദ സെയിം ഇനിഷ്യൽ പോയിന്റ്, ദെൻ സച്ച് വെക്ടേഴ്സ് ആർ നോൺ ആസ് കോ ഇനിഷ്യൽ വെക്ടേഴ്സ്. രണ്ട് വെക്ടറിന്റെ ഇനിഷ്യൽ പോയിന്റ് സെയിം ആണെങ്കിൽ അങ്ങനെയുള്ള വെക്ടറിനെ നമുക്ക് എന്തെന്ന് പറയാം? കോ ഇനിഷ്യൽ വെക്ടർ എന്ന് പറയാം. നോക്കി, ഈ രണ്ട് വെക്ടറിന്റെയും ഇനിഷ്യൽ പോയിന്റ് എന്താണ്? സെയിം ആണ്. ഇപ്പൊ ഇതിന് ഞാൻ 5 meter per second എന്നും ഇതിന് ഞാൻ 6 meter per second എന്നും എടുത്തു കഴിഞ്ഞാൽ, ദീസ് ടു വെക്ടേഴ്സ് ഓർ ദീസ് ടു വെലോസിറ്റി വെക്ടേഴ്സ് ആവ് ദ ഹാവ് ആൻ ആംഗിൾ ബിറ്റ്വീൻ ദം ആൻഡ് ദേ ആർ ഇനിഷ്യേറ്റിംഗ് ഓർ ദേ ആർ സ്റ്റാർട്ടിംഗ് ഫ്രം ദ സെയിം പോയിന്റ്. ഇഫ് ഈ രണ്ട് വെക്ടറും എന്ത് ചെയ്യുകയാണ്? സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരേ പോയിന്റിൽ നിന്നാണ്. അങ്ങനെയുള്ള വെക്ടേഴ്സിനെ പറയുന്ന പേരാണെന്ത്? കോ ഇനിഷ്യൽ വെക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കോ ഇനിഷ്യൽ വെക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇഫ് ടു വെക്ടേഴ്സ് ആർ സ്റ്റാർട്ടിംഗ് ഫ്രം ദ സെയിം ഇനിഷ്യൽ പോയിന്റ്, ദെൻ സച്ച് വെക്ടേഴ്സ് ആർ നോൺ ആസ് കോ ഇനിഷ്യൽ വെക്ടേഴ്സ്. രണ്ട് വെക്ടറ് ഒരേ ഇനിഷ്യൽ പോയിന്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള വെക്ടേഴ്സിനെ എന്തെന്ന് പറയാം? കോ ഇനിഷ്യൽ വെക്ടേഴ്സ് എന്ന് പറയാം. എന്താണ് കോ ഇനിഷ്യൽ വെക്ടേഴ്സ്? ഇഫ് ടു വെക്ടേഴ്സ് ആർ സ്റ്റാർട്ടിംഗ് ഫ്രം എ സെയിം ഇനിഷ്യൽ പോയിന്റ്, ദെൻ സച്ച് സ്റ്റാർട്ടിംഗ് ഫ്രം എ സെയിം ഇനിഷ്യൽ പോയിന്റ് ദെൻ സച്ച് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി കോഇൻഷ്യൽ വെക്ടേഴ്സ്. നെക്സ്റ്റ് ആണ് കോ പ്ലാനർ വെക്ടർ. കോ പ്ലാനർ വെക്ടർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോ ഇനിഷ്യൽ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഫ് ടു വെക്ടേഴ്സ് ആർ ദ സെയിം ഇനിഷ്യൽ പോയിന്റ് ദെൻ സച്ച് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി കോ ഇനിഷ്യൽ വെക്ടേഴ്സ്. അപ്പോൾ കോ പ്ലാനർ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഫ് ടു വെക്ടേഴ്സ് ആർ ലൈങ് ഇൻ ദ സെയിം പ്ലെയിൻ, സച്ച് വെക്ടേഴ്സ് ആർ നോൺ ആസ് കോ പ്ലെയിനർ വെക്ടേഴ്സ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എക്സ്, വൈ, ഇസഡ് അങ്ങനെ നമ്മൾ മെയിൻ ആയിട്ടും 3 dimensions പറയാറുണ്ട് ഇല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ എക്സ്, വൈ, ഇസഡ് എന്ന് വരയ്ക്കുവാണെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം അതിനെ?
എക്സിലും വൈയിലും, അതായത് എക്സ് വൈ പ്ലെയിനിലാണ് നമ്മൾ വരയ്ക്കുന്നതെങ്കിൽ അതിനെ എക്സ് വൈ എക്സ് വൈ പ്ലെയിൻ എന്ന് പറയാം. എക്സ് ആക്സിസും വൈ ആക്സിസും യൂസ് ചെയ്ത് വരച്ചാൽ അതിനെ എക്സ് വൈ പ്ലെയിൻ എന്ന് പറയാം. വൈയും ഇസഡും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇസഡ് വൈ പ്ലെയിൻ എന്നോ വൈ ഇസഡ് പ്ലെയിൻ എന്നോ പറയാം. എക്സും ഇസഡും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ് ഇസഡ് പ്ലെയിൻ എന്ന് പറയാം. അതില് അപ്പൊ നമ്മൾ പറഞ്ഞു തന്ന ഇതാണ്, ഇതില് അപ്പൊ നമ്മൾ പറയുന്ന രണ്ട് വെക്ടറും ഒരേ പ്ലെയിനിലാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഇപ്പൊ എക്സ് വൈ പ്ലെയിനിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ആദ്യത്തെ വെക്ടർ റെപ്രസെന്റ് ചെയ്തെങ്കിൽ രണ്ടാമത്തെ വെക്ടറും അതേ പ്ലെയിനിൽ തന്നെയാണ് ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത്. അതേ പ്ലെയിൻ എന്ന് പറയുമ്പോൾ അതേ ആ ഒരു എന്താണ് ആ ഒരു ആംഗിൾ അല്ലെ ആ ഒരു ഡയമെൻഷനിൽ തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് റെപ്രസെന്റ് ചെയ്യുന്നത്. ആംഗിൾ എന്നല്ല, അതേ ഡയമെൻഷനിൽ തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് റെപ്രസെന്റ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ള രണ്ട് വെക്ടേഴ്സിനെയാണ് എന്ത് പറഞ്ഞേ കോ പ്ലെയിനാർ വെക്ടേഴ്സ് എന്ന് പറഞ്ഞത്. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരേ പ്ലെയിനിലായിരുന്നു. ഇപ്പൊ എക്സ് വൈ എടുക്കുവാണെങ്കിൽ എക്സ് വൈ തന്നെ ആയിരിക്കും, ഒരെണ്ണം എക്സ് വൈയിലും ഒരെണ്ണം വൈ സിഡിലും ആകരുത്, അത്രയേ ഉള്ളൂ. ഇഫ് ടു വെക്ടേഴ്സ് ആർ ടേക്കൺ ഇൻ ദ സെയിം പ്ലെയിൻ സച്ച് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി കോ പ്ലെയിനാർ വെക്ടേഴ്സ്. രണ്ട് വെക്ടർ എടുക്കുന്നത് ഒരേ പ്ലെയിനിലാണെങ്കിൽ എനിക്ക് എന്തെന്ന് പറയാം, അതിനെ കോ പ്ലാനാർ വെക്ടേഴ്സ് എന്ന് പറയാം. നെക്സ്റ്റ് ആണ് ഇക്വിലിബ്രിയന്റ് വെക്ടേഴ്സ്. നെക്സ്റ്റ് എന്താണ് ഇക്വിലിബ്രിയന്റ് വെക്ടേഴ്സ്? ഇക്വിലിബ്രിയന്റ് വെക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഫ് വൺ വെക്ടർ ബാലൻസസ് മോർ ദാൻ വൺ ഓർ ടു വെക്ടേഴ്സ് ദെൻ സച്ച് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി ഇക്വിലിബ്രിയന്റ് വെക്ടേഴ്സ്. ഒരു വെക്ടർ ഒന്നിൽ കൂടുതൽ വെക്ടറിനെ ബാലൻസ് ചെയ്താൽ അങ്ങനെയുള്ള വെക്ടറിനെ പറഞ്ഞ പേരാണ് ഇക്വിലിബ്രിയന്റ് വെക്ടർ എന്ന് പറഞ്ഞത്. അതായത് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാള് ഒരു മേശ തള്ളുവാണെന്ന് ഇരിക്കട്ടെ അല്ലേ. അപ്പം ഈ മേശ നമ്മൾ പുഷ് ചെയ്യുന്നുണ്ട്, അപ്പൊ എന്താണ് ഈ ടേബിൾ പുഷ് ചെയ്യുവാണ്. അപ്പൊ ഈ സൈഡിൽ നിന്നും മൂന്ന് പേര് പുഷ് ചെയ്തു, ഈ സൈഡിൽ നിന്നും ഒരാൾ പുഷ് ചെയ്തു. ഇത് ഇക്വിലിബ്രിയമായിട്ട് നിൽക്കണമെങ്കിൽ അല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടേബിള് നിശ്ചലമായിട്ട് അല്ലെങ്കിൽ സ്റ്റേഷനറി ആയിട്ട് തന്നെ നിൽക്കണം, അതായത് അനങ്ങാതെ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ സൈഡിൽ നിന്നും മൂന്ന് പേര് കൊടുത്ത പുഷിങ്ങിന്റെ ഫലം അല്ലെങ്കിൽ കൊടുത്ത ഫോഴ്സ് എന്ന് പറയുന്നത് ആ സൈഡിൽ നിന്നും ഒരാൾ കൊടുത്ത ഫോഴ്സിന് ഈക്വൽ ആയിരിക്കണം. അങ്ങനെ ആണെങ്കിൽ ഈ ടേബിൾ എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേറ്റിൽ നിൽക്കും? ഇക്വിലിബ്രിയം സ്റ്റേജിൽ നിൽക്കും. അതാണ് പറയുന്നത് ഇഫ് ദ ത്രീ വെക്ടേഴ്സ് ആക്ടിങ് ഇൻ എ പോയിന്റ് അല്ലേ, ഒരു ഒരു പോയിന്റിലോട്ട് ആക്ട് ചെയ്യുന്ന എന്ത് ത്രീ വെക്ടേഴ്സ്. ഇപ്പം വെക്ടർ എ, വെക്ടർ ബി, വെക്ടർ സി എന്ന് പറയുന്നത് എന്താണ് ഒരു പോയിന്റിലോട്ട് ആക്ട് ചെയ്യുവാണ് അല്ലേ. അപ്പം ഈ മൂന്ന് വെക്ടറും ഈ ഡയറക്ഷനിൽ ഈ പോയിന്റിലോട്ട് ആക്ട് ചെയ്യുകയാണെങ്കിൽ ഈ വെക്ടറിനെ ഇക്വലൈസ് ചെയ്തുകൊണ്ട് നിൽക്കാൻ കഴിവുള്ള ആളായിരിക്കണം ആരെന്ന് പറയുന്നത് വെക്ടർ സി എന്ന് വെക്ടർ ഡി എന്ന് പറയുന്നത്. ഇപ്പം വെക്ടർ എയും വെക്ടർ ബിയും വെക്ടർ സിയും എന്ന് പറയുന്നത് എന്താണ് ആ ഈ എന്താണ് ഈ ഒരു ഈ ഓ എന്ന് പറയുന്ന പോയിന്റിൽ എന്ത് ചെയ്യുവാണ് ആക്ട് ചെയ്യുവാണ്. അതായത് ഇപ്പം നമ്മൾ ടേബിളിൽ ഇല്ലെന്ന് കാര്യം തന്നെ ഓർക്കുക. അപ്പൊ ടേബിളിൽ എന്ത് ചെയ്യുവാണ് എയും ബിയും സിയും ഒരേ ഫോഴ്സ് എന്ത് ചെയ്യുവാണ് കൊടുക്കുകയാണ്. അപ്പൊ ആ ഫോഴ്സ് കൊടുക്കുമ്പം ഈ മൂന്ന് ഫോഴ്സിനെ ബാലൻസ് ചെയ്യാൻ കഴിവുള്ള ആളായിരിക്കണം ആരെന്ന് പറയുന്നത് നമ്മളുടെ ഫോർത്ത് ഫോഴ്സ് ആയ ഡി എന്ന് പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ ഇങ്ങനെയുള്ള വെക്ടറിനെ അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് ഇങ്ങനെ വെക്ടറിനെ ബാലൻസ് ചെയ്യാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് വെക്ടറിനെയാണ് എന്തെന്ന് പറഞ്ഞേ ഇക്വിലിബ്രിയന്റ് വെക്ടർ എന്ന് പറഞ്ഞേ. ഇഫ് എ വെക്ടർ ബാലൻസസ് മോർ ദാൻ ടു വെക്ടേഴ്സ് ദെൻ സച്ച് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി ഇക്വിലിബ്രിയന്റ് വെക്ടർ. ഒരു വെക്ടറിന് ഒന്നിൽ കൂടുതൽ വെക്ടറിനെ ബാലൻസ് ചെയ്ത് നിർത്താനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം ഇക്വിലിബ്രിയന്റ് വെക്ടർ ആണെന്ന് പറയാം. ഇഫ് വൺ വെക്ടർ ബാലൻസസ് മോർ ദാൻ ടു വെക്ടേഴ്സ് ദെൻ സച്ച് വെക്ടേഴ്സ് ആർ സെഡ് ടു ബി ഇക്വിലിബ്രിയന്റ് വെക്ടേഴ്സ്. ഒരു വെക്ടറിന് രണ്ടിൽ കൂടുതൽ വെക്ടറിനെ ബാലൻസ് ചെയ്ത് നിർത്താൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള വെക്ടർ. അപ്പൊ അടുത്തായിട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ് നൾ വെക്ടർ. എന്താണ് നൾ വെക്ടർ? നൾ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിസ് എ വെക്ടർ ഹാവിങ് സീറോ മാഗ്നിറ്റ്യൂഡ്. മാഗ്നിറ്റ്യൂഡ് സീറോ ആണെങ്കിൽ അങ്ങനെയുള്ള വെക്ടറിനെ പറഞ്ഞ പേരാണെന്ത് നൾ വെക്ടർ എന്ന് പറയും. ഒരു വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് അഥവാ അളവ് സീറോ ആണെങ്കിൽ അങ്ങനെയുള്ള വെക്ടറിനെ എനിക്ക് എന്തെന്ന് പറയാം നൾ വെക്ടർ എന്ന് പറയാം. അപ്പൊ മനസ്സിലായോ? നൾ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇറ്റ് ഈസ് എ വെക്ടർ ഹാവിങ് എന്താണ് സീറോ മാഗ്നിറ്റ്യൂഡ്. അടുത്താണ് ഓർത്തോഗണൽ യൂണിറ്റ് വെക്ടർ. ഓർത്തോഗണൽ യൂണിറ്റ് വെക്ടർ
നമുക്ക് അടുത്തായിട്ട് പഠിക്കാനുള്ളതാണ് എന്ത് ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഈ ചാപ്റ്ററിൽ മൊത്തത്തിൽ ആവശ്യം വരുന്ന സാധനമാണ് എന്തെന്ന് പറഞ്ഞേ ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ എന്ന് പറഞ്ഞത്. അപ്പൊ ഡിഫൈൻ ചെയ്യാനും ചോദിച്ചിട്ടുണ്ട്, വാട്ട് ഈസ് ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ എന്നൊക്കെ ഡിഫൈൻ ചെയ്യാനും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഫ് ലെറ്റ് അസ് ടേക്ക് ദ ത്രീ ആക്സിസ് എക്സ് Y and Z axis. ഞാൻ എന്ത് ആക്സിസ് എടുത്തു? എക്സ്, വൈ, അങ്ങനെ ഇസഡ് എന്ന് പറയുന്ന മൂന്ന് ആക്സിസുകൾ ഞാൻ എന്ത് ചെയ്യുവാണ്? എടുക്കുകയാണ് അല്ലെ. എക്സ്, വൈ, ഇസഡ്. ലെറ്റ് അസ് ടേക്ക് ത്രീ ആക്സിസ് എക്സ്, വൈ ആൻഡ് ഇസഡ് ആക്സിസ്. എക്സ് ആക്സിസ്, വൈ ആക്സിസ്, ഇസഡ് ആക്സിസ് എന്ന് എന്ത് ചെയ്യുവാണ്? മൂന്ന് ആക്സിസിനെ ഞാൻ എടുക്കുവാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ അപ്പം ഈ എക്സ് ആക്സിസിന്റെ ഡയറക്ഷനിൽ എന്തുണ്ട്? ചിലപ്പോൾ ഇപ്പം ഞാൻ എടുക്കുന്ന ഇപ്പം വെലോസിറ്റി ആണെന്നിരിക്കുക. വെലോസിറ്റി ആണെങ്കിൽ ആ വെലോസിറ്റിക്ക് എക്സ് ആക്സിസിൽ ഒരു കമ്പോണൻ്റ് ഉണ്ട്, വൈ ആക്സിസിൽ ഒരു കമ്പോണൻ്റ് ഉണ്ട്, ഇസഡ് ആക്സിസിലും ഒരു കമ്പോണൻ്റ് ഉണ്ടെന്ന് വിചാരിക്കും. ഞാൻ എടുക്കുന്ന വെലോസിറ്റിക്ക് എന്തുണ്ട്? എക്സ് ആക്സിസിൽ ഒരു കമ്പോണൻ്റ് ഉണ്ട്, വൈ ആക്സിസിൽ ഒരു കമ്പോണൻ്റ് ഉണ്ട്, ഇസഡ് ആക്സിസിൽ ഒരു കമ്പോണൻ്റ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു വെക്ടറിനെ ഞാൻ എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യും? ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഓർത്തോഗണൽ യൂണിറ്റ് വെക്ടർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു റെപ്രസെൻറ്റേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന വെക്ടറുകളെയാണെന്തെന്ന് പറഞ്ഞേ ഓർത്തോഗണൽ യൂണിറ്റ് വെക്ടർ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഞാൻ അതിന്റെ എക്സ് ആണ് ഇപ്പൊ വെലോസിറ്റി ആണ് ഞാൻ എടുക്കുന്നതെന്ന് വിചാരിക്കുക. ഇപ്പൊ വെലോസിറ്റി ആണ് എടുക്കുന്നതെങ്കിൽ എക്സ് ആക്സിലുള്ള അതിന്റെ കമ്പൗണ്ടിനെ ഞാൻ ത്രീ എന്ന് വിളിച്ചു. എക്സ് ആക്സിലുള്ള കമ്പൗണ്ടിനെ ഞാൻ എന്തെന്ന് വിളിച്ചു? ത്രീ എന്ന് വിളിച്ചു. വൈ ആക്സിസിലുള്ള കമ്പൗണ്ടിനെ ഞാൻ ഫോർ എന്ന് വിളിച്ചു. ഇസഡ് ആക്സിലുള്ള കമ്പൗണ്ടിനെ ഞാൻ ഫൈവ് എന്ന് വിളിച്ചു. അപ്പൊ ഒരു വെക്റ്റർ എഴുതുമ്പോൾ നമ്മളിങ്ങനെ ആഡ് ചെയ്ത് എഴുതാം. എക്സ് ആക്സിലുള്ള കമ്പൗണ്ടിന്റെ പ്ലസ് വൈ ആക്സിസിലുള്ള കമ്പൗണ്ടിന്റെ പ്ലസ് ഇസഡ് ആക്സിസിലുള്ള കമ്പൗണ്ട്. അപ്പൊ ഞാൻ ഒരു വെക്റ്റർ എഴുതിയേക്കുവാണ്, വെലോസിറ്റി വെക്റ്റർ വിച്ച് ഇസ് റെപ്രസെന്റഡ് ഇൻ ദ ത്രീ ഡയമെൻഷൻ ഓർ ദ ത്രീ ആക്സിസ്. Component along the x axis is 3, the component along the y axis is 4, and the component along the z axis is 5. Appa x axis il ulla component aanu 3, y axis il ulla component aanu 4, z axis il ulla component aanu 5 ennu parayana. Appa ingane varuna case il ഇപ്പം ഞാനിപ്പം എക്സ് ആക്സിലുള്ള കമ്പോണൻ്റ് ഓൾറെഡി എഴുതി. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ ഇത് എക്സ് ആക്സിലുള്ള കമ്പോണൻ്റ് ആണ് എന്ന് അറിയാൻ വേണ്ടി ഞാനിവിടെ എക്സ്, വൈ, ഇസഡ് അങ്ങനെ നമ്മൾ എഴുതാറില്ല. പകരം നമ്മൾ അപ്പം എക്സ്, വൈ, ഇസഡ് എന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു അളവുണ്ടാവും. അതായത് ഇപ്പം ഓൾറെഡി നമ്മൾ മൂന്ന് അല്ലെങ്കിൽ ത്രീ എന്ന് പറയുന്ന ഒരളവ് എഴുതി ഇല്ലേ. അപ്പം ഇനിയിപ്പം ഞാൻ എക്സ് എന്ന് എഴുതി കഴിഞ്ഞാൽ അത് ചിലപ്പം മൂന്നാകാം, നാലാകാം, അഞ്ചാകാം, എക്സ് ആക്സിലുള്ള ഏതൊരു നമ്പരും ആകാം ഇല്ലേ. അപ്പം അങ്ങനെ വരുമ്പോൾ മൂന്ന് മൂന്നുകൂടെ എന്ത് ചെയ്യും? അവിടെ മൾട്ടിപ്ലിക്കേഷൻ വരും. അപ്പോൾ ത്രീ ഇൻറ്റു ത്രീ നയൻ ആയി പോകും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ പ്രശ്നം വരാൻ പാടില്ല. പക്ഷേ നമുക്ക് എന്ത് ചെയ്യണം? കാഴ്ചയെ മനസ്സിലാകണം. ഈ മൂന്നെന്ന് പറയുന്നത് എക്സ് ആക്സിലുള്ള ആളാണ്, നാലെന്ന് പറയുന്നത് വൈ ആക്സിസിലുള്ള ആളാണ്, ഇസഡ് എന്ന് അഞ്ചെന്ന് പറയുന്നത് എന്താണ്? ഇസഡ് ആക്സിലുള്ള ആളാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യണം? മനസ്സിലാകണം. അപ്പം അങ്ങനെ മനസ്സിലാകാനായിട്ട് ഇയാളുടെ അളവിൽ മാറ്റം വരാത്ത രീതിയിൽ എന്ത് ചെയ്യണം? എന്നാൽ എക്സിലും വൈയിലെ ഇസഡിലെ ആളാണെന്ന് അറിയിക്കുന്ന രീതിയിലുള്ള ഒരാളെ കൊടുക്കണം ഇല്ലേ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാരെ പറയുന്ന പേരാണ് യൂണിറ്റ് വെക്റ്റേഴ്സ് എന്ന് പറയും. എന്തെന്ന് പറയും? യൂണിറ്റ് വെക്റ്റേഴ്സ്. നമ്മളിവിടെ പറഞ്ഞു നൾ വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ദ വെക്ടർ ഹാവിങ് സീറോ മാഗ്നിറ്റ്യൂഡ് ആർ നോൺ ആസ് നൾ വെക്ടർ. ഒരു വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് സീറോ ആണെങ്കിൽ നമുക്ക് അതിനെ എന്തെന്ന് പറയാം? നൾ വെക്ടർ എന്ന് പറയാം. അപ്പൊ യൂണിറ്റ് വെക്ടർ എന്തായിരിക്കും? എ വെക്ടർ ഹാവിങ് യൂണിറ്റ് മാഗ്നിറ്റ്യൂഡ് ആർ നോൺ ആസ് യൂണിറ്റ് വെക്ടർ. ഒരു വെക്ടറിന്റെ അളവ് വൺ ആണെങ്കിൽ നമുക്ക് അതിനെ എന്തെന്ന് പറയാം? യൂണിറ്റ് വെക്റ്റർ എന്ന് പറയാം. അപ്പൊ എ വെക്റ്റർ ഹാവിങ് സീറോ മാഗ്നിറ്റ്യൂഡ് ഇസ് നോൺ ആസ് നൾ വെക്റ്റർ. ദെൻ എ വെക്റ്റർ ഹാവിങ് യൂണിറ്റ് മാഗ്നിറ്റ്യൂഡ് മാഗ്നിറ്റ്യൂഡ് വൺ ആണെങ്കിൽ അങ്ങനെയുള്ള വെക്റ്ററിനെ നമുക്ക് എന്തെന്ന് പറയാം? യൂണിറ്റ് വെക്റ്റർ എന്ന് പറയാം. അപ്പൊ ഈ വെക്റ്ററിന്റെ മാഗ്നിറ്റ്യൂഡ് അല്ലെങ്കിൽ അളവ് എത്രയായിരിക്കും? എന്തായിരിക്കും? വൺ ആയിരിക്കും. യൂണിറ്റ് വെക്റ്റർ എന്ന് പറയുന്നത് നമ്മൾ ഏത് ഡയറക്ഷനിൽ എടുക്കുന്നു അതാണ് എന്ത് യൂണിറ്റ് വെക്റ്റർ. അതായത് യൂണിറ്റ് വെക്റ്ററിന് ഏത് ഡയറക്ഷനിലും ആകാം. അതായത് എക്സ് ഡയറക്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ ദ യൂണിറ്റ് വെക്റ്റർ ഈസ് എലോങ് എക്സ് ആക്സിസ്. ഇഫ് ഇറ്റ് ഈസ് ടേക്കൺ ഇൻ ദ വൈ ഡയറക്ഷൻ ദെൻ ഇറ്റ് ഈസ് എലോങ് വൈ ആക്സിസ്. ഇഫ് ഇറ്റ് ഈസ് ടേക്കൺ ഇൻ ദ ഇസഡ് ഡയറക്ഷൻ ദെൻ ഇറ്റ് ഈസ് എലോങ് ഇസഡ് ആക്സിസ്. അപ്പൊ ഏത് ഡയറക്ഷനിൽ എടുക്കുന്നു ആ ഡയറക്ഷനിലായിരിക്കും എന്ത് പറയുന്നത്? നമ്മൾ യൂണിറ്റ് വെക്റ്റർ പറയുന്നത്. പക്ഷെ അതിന്റെ മാഗ്നിറ്റ്യൂഡ് അല്ലെങ്കിൽ അളവ് എന്തായിരിക്കും?
വണ് ആയിരിക്കും അല്ലേ. അപ്പൊ വണ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നം ഇല്ല, കാരണം ത്രീ ഇൻറ്റു വണ് എന്ന് പറഞ്ഞാൽ എന്താണ്, ത്രീ തന്നെ കിട്ടും. അപ്പൊ യൂണിറ്റ് വെക്റ്റർ നമ്മൾ എന്ത് ചെയ്യും, യൂസ് ചെയ്യും എന്തിനു വേണ്ടി, അതിന്റെ ആക്സിസിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട്. അങ്ങനെയാണെങ്കിൽ എക്സ് ആക്സിസിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന യൂണിറ്റ് വെക്റ്റർ ആണ് ഐ ക്യാപ്പ് എന്ന് പറയും. എന്തെന്ന് പറയും, ഐ ക്യാപ്പ്. ഐയുടെ മുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു ക്യാപ്പ് കൊടുത്താൽ ഇതിനെ എന്തെന്ന് പറയാം, ഐ ക്യാപ്പ്. ഐ ക്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇറ്റ് ഈസ് ദ യൂണിറ്റ് വെക്റ്റർ അലോങ് ദ എക്സ് ആക്സിസ്. എക്സ് ആക്സിസിലുള്ള യൂണിറ്റ് വെക്റ്ററിനെ പറഞ്ഞ പേരാണ് എന്ത്, ഐ ക്യാപ്പ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് ജെ ക്യാപ്പ്. എന്താണ് ജെ ക്യാപ്പ്? ജെ ക്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇറ്റ് ഈസ് ദ യൂണിറ്റ് വെക്റ്റർ അലോങ് ദ വൈ ആക്സിസ്. വൈ ആക്സിസിലുള്ള യൂണിറ്റ് വെക്റ്ററിനെ പറഞ്ഞ പേരാണ് ജെ ക്യാപ്പ് എന്ന് പറയും. അപ്പം ഐ ക്യാപ്പ് ഈസ് ദ യൂണിറ്റ് വെക്റ്റർ അലോങ് ദ എക്സ് ആക്സിസ്, ജെ ക്യാപ്പ് ഈസ് ദ യൂണിറ്റ് വെക്റ്റർ അലോങ് ദ വൈ ആക്സിസ്, ആൻഡ് കെ ക്യാപ്പ് ഈസ് ദ യൂണിറ്റ് വെക്റ്റർ അലോങ് ദ ഇസഡ് ആക്സിസ്. കെ ക്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, യൂണിറ്റ് വെക്റ്റർ അലോങ് ദ ഇസഡ് ആക്സിസ് ആണ്. ദീസ് ത്രീ യൂണിറ്റ് വെക്റ്റേഴ്സ് അലോങ് ദ എക്സ് വൈ ആൻഡ് ഇസഡ് ഡയറക്ഷൻ ആർ നോൺ ആസ് ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റേഴ്സ്. ഇങ്ങനെ എക്സ് ഡയറക്ഷനിലും വൈ ഡയറക്ഷനിലും ഇസഡ് ഡയറക്ഷനിലും മ്യൂച്വലി പെർപെൻഡിക്കുലർ, കാരണം എക്സ് വൈ ഇസഡിന്റെ ഇടയ്ക്കുള്ള എക്സിനും വൈക്കും ഇടയിലുള്ള ആംഗിൾ എത്രയാണ്, 90 degrees ആണ്. വൈക്കും ഇസഡിനും ഇടയിലുള്ള ആംഗിൾ എത്രയാണ്, 90 degrees ആണ്. ഇസഡിനും എക്സിനും ഇടയിലുള്ള ആംഗിൾ എത്രയാണ്, 90 degrees ആണ്. അപ്പൊ അതേ ആക്സിസുകളിൽ വരയ്ക്കുന്ന യൂണിറ്റ് വെക്ടറുകൾക്കിടയിലുള്ള ആംഗിളും എന്തായിരിക്കും, 90 degrees ആയിരിക്കും. അപ്പൊ നമുക്ക് പറയാം, ദ യൂണിറ്റ് വെക്ടേഴ്സ് വിച്ച് ആർ മ്യൂച്വലി പെർപെൻഡിക്കുലർ ഡ്രോൺ ഇൻ ദ എക്സ് വൈ ആൻഡ് ഇസഡ് ഡയറക്ഷൻസ് ആർ നോൺ ആസ് ഓർത്തോഗണൽ യൂണിറ്റ് വെക്ടേഴ്സ്. അപ്പൊ എന്താ പറഞ്ഞത്, ഓർത്തോഗണൽ യൂണിറ്റ് വെക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് വൈ ഇസഡ് ഡയറക്ഷനുകളിൽ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് വരയ്ക്കുന്ന യൂണിറ്റ് വെക്ടേഴ്സിനെ പറഞ്ഞ പേരാണെന്ത്, ഓർത്തോഗണൽ യൂണിറ്റ് വെക്ടേഴ്സ് എന്ന് പറയുന്നത്. ദെൻ ദ ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ അലോങ് ദ എക്സ് ഡയറക്ഷൻ ഈസ് ഐ ക്യാപ്, ദ യൂണിറ്റ് വെക്റ്റർ അലോങ് ദ വൈ ഡയറക്ഷൻ ഈസ് ജെ ക്യാപ്, ആൻഡ് ദ യൂണിറ്റ് വെക്റ്റർ അലോങ് ദ ഇസഡ് ഡയറക്ഷൻ ഈസ് കെ ക്യാപ്. അപ്പൊ നമ്മൾ ഏത് വെക്റ്റർ എഴുതിയാലും ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് ആക്സിസിലായിരിക്കും, എക്സിലായിരിക്കും. ജെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് ആക്സിലായിരിക്കും, വൈ ആക്സിലായിരിക്കും. കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് ആക്സിലായിരിക്കും, ഇസഡ് ആക്സിസിലായിരിക്കും. അപ്പൊ അങ്ങനെയാണ് എനിക്ക് എഴുതാം, 3 i ക്യാപ് പ്ലസ് 4 j ക്യാപ് പ്ലസ് 5 k ക്യാപ് അപ്പൊ ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്, ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ. ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ എന്ന് വെച്ചാൽ ഇതല്ല, ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതിനെയാ പറയുന്നത്, ഐ ജെ കെ വിച്ച് ആർ ദ മ്യൂച്വലി പെർപെൻഡിക്കുലർ യൂണിറ്റ് വെക്റ്റേഴ്സ് ഡ്രോൺ ഇൻ ദ എക്സ് വൈ ആൻഡ് ഇസഡ് ഡയറക്ഷൻ ആർ നോൺ ആസ് ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റേഴ്സ്. എക്സ് വൈ ഇസഡ് ഡയറക്ഷനുകളിൽ നമ്മൾ വരയ്ക്കുന്ന മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് വരയ്ക്കുന്ന യൂണിറ്റ് വെക്റ്റേഴ്സിനെ പറഞ്ഞ പേരാണെന്ത്, ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റേഴ്സ്. എന്താണ് ഐ ജെ കെ വിച്ച് ആർ ദ മ്യൂച്വലി പെർപെൻഡിക്കുലർ യൂണിറ്റ് വെക്റ്റേഴ്സ് ഡ്രോൺ ഇൻ ദ എക്സ് വൈ ആൻഡ് ഇസഡ് ഡയറക്ഷൻസ് ആർ നോൺ ആസ് ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റേഴ്സ്. എക്സ് വൈ ഇസഡ് ഡയറക്ഷനുകളിൽ നമ്മൾ വരയ്ക്കുന്ന യൂണിറ്റ് വെക്റ്റർ മ്യൂച്വലി പെർപെൻഡിക്കുലറായിട്ടുള്ള യൂണിറ്റ് വെക്റ്റേഴ്സിനെ പറഞ്ഞ പേരാണെന്ത്, ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ മനസ്സിലായല്ലോ ഒരു വെക്ടറിനെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, 3i + 4j + 5k. ഇപ്പൊ ഞാൻ പറയുവാണ്, ഞാൻ വിചാരിക്കുന്ന വെക്ടറിന് എക്സ് ആക്സിസിൽ മാത്രമേ ഉള്ളൂ എന്ത് കമ്പോണന്റ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിനെ എങ്ങനെ എഴുതാം, 3i + 3i ക്യാപ് + 0j ക്യാപ് + 0k ക്യാപ്. ഇപ്പൊ 3i ക്യാപ് എന്ന് മാത്രം വേണമെങ്കിലും എഴുതാം. ഈ വെക്ടറിന്റെ അർത്ഥം എന്താണ്, അതിന് ജെ കമ്പോണന്റും കെ കമ്പോണന്റും ഇല്ല, അതായത് അതിന്റെ വൈ ആക്സിസിലും ഇസഡ് ആക്സിസിലും അതിന് എന്തില്ല, കമ്പോണന്റ് ഇല്ല. അങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, വെക്ടറിനെ വേണമെങ്കിൽ റെപ്രസെന്റ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് മോഡുലസ് ഓഫ് എ വെക്ടർ. ലെറ്റ് അസ് ടേക്ക് എ വെക്ടർ, വെക്ടർ എ ഈസ് ഈക്വൽ ടു 3i + 4j + 5k. ഞാൻ ഒരു വെക്റ്റർ എടുക്കുകയാണ്, 3i ക്യാപ്പ് കൊടുക്കണം, 3i ക്യാപ് + 4j ക്യാപ് + 5k ക്യാപ്.
ഈ വെക്ടറിന്റെ മോഡുലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് വെച്ചാൽ ഇതിന്റെ ടോട്ടൽ ആയിട്ടൊരു മാഗ്നിറ്റ്യൂഡ് കാണും. എക്സും വൈയും ഇസഡും ഡയറക്ഷനിലെ കമ്പോണന്റിനെ കമ്പൈൻ ചെയ്ത് ഇതിനൊരു ടോട്ടൽ മാഗ്നിറ്റ്യൂഡ് കാണും. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്, മോഡുലസ് ഓഫ് എ വെക്റ്റർ എന്ന് പറഞ്ഞത്. അപ്പൊ മോഡുലസ് ഓഫ് എ വെക്ടർ അല്ലെങ്കിൽ ഈ വെക്ടറിന്റെ മോഡുലസ് അഥവാ മാഗ്നിറ്റ്യൂഡിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മോഡുലസ് എന്ന് പറയുന്നത്. അത് കണ്ടെത്തുന്നത് നമുക്കിതിനെ മോഡുലസ് ഓഫ് വെക്ടർ എ എന്നിങ്ങനെ എഴുതാം. അതായത് രണ്ട് വരകൾക്കിടയിലായിട്ട് എഴുതാം. ഇതിന്റെ അർത്ഥം എന്താണ്, മോഡുലസ് ഓഫ് വെക്ടർ എ ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് ഐയുടെ കമ്പോണന്റ് എഴുതും. ഐയിലുള്ള കമ്പോണന്റ് ഏതാണ്, ത്രീ. അപ്പൊ ത്രീയുടെ സ്ക്വയർ പ്ലസ് ജെയുടെ കമ്പോണന്റ് എഴുതുക, ഫോർ അല്ലേ, ഫോറിന്റെ സ്ക്വയർ പ്ലസ് ഫൈവ് കെയുടെ കമ്പോണന്റ് എഴുതുക, എന്താണ് ഫൈവ്, ഫൈവിന്റെ സ്ക്വയർ. അപ്പൊ മോഡുലസ് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, മോഡുലസ് ഓഫ് വെക്ടർ എ ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് ഐയുടെ കമ്പോണന്റിന്റെ സ്ക്വയർ പ്ലസ് ജെയുടെ കമ്പോണന്റിന്റെ സ്ക്വയർ പ്ലസ് അല്ലെങ്കിൽ ഇസഡ് ആക്സിസിലുള്ള കമ്പോണന്റിന്റെ സ്ക്വയർ. അപ്പം എക്സ് ആക്സിസിലുള്ള കമ്പോണന്റിന്റെ സ്ക്വയർ പ്ലസ് വൈ ആക്സിസിലുള്ള കമ്പോണന്റിന്റെ സ്ക്വയർ പ്ലസ് ഇസഡ് ആക്സിസിലുള്ള കമ്പോണന്റിന്റെ സ്ക്വയർ. അപ്പൊ നമുക്ക് എന്ത് ചെയ്താം, ചെയ്ത് നോക്കാം. റൂട്ട് ഓഫ് 9 പ്ലസ് എന്ത് ചെയ്യും, ഫോറിന്റെ സ്ക്വയർ അല്ലേ, 16 പ്ലസ് എന്തെന്ന് കിട്ടും, 25 എന്ന് കിട്ടും. റൂട്ട് ഓഫ് 9 പ്ലസ് 16 പ്ലസ് എന്തെന്ന് കിട്ടും, 25 എന്ന്. അപ്പൊ നമുക്ക് അതിന്റെ ആൻസർ എന്തെന്ന് കിട്ടും, റൂട്ട് 60 എന്ന് കിട്ടും. അപ്പൊ എന്തെന്ന് കിട്ടി, റൂട്ട് 60. ഈ റൂട്ട് 60 എന്ന് പറഞ്ഞ എന്താണ്, ഈ വെക്ടറിന്റെ മോഡുലസ് ആണ്. അപ്പൊ വെക്ടറിന്റെ മോഡുലസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്, റൂട്ട് ഓഫ് എക്സ് കമ്പോണന്റിന്റെ സ്ക്വയർ പ്ലസ് വൈ കമ്പോണന്റിന്റെ സ്ക്വയർ പ്ലസ് ഇസഡ് കമ്പോണന്റിന്റെ സ്ക്വയർ. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്, മോഡുലസ് ഓഫ് എ വെക്ടർ എന്ന് പറയുന്നത്. അപ്പൊ വെക്ടറിന്റെ മോഡുലസ് കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചു. അടുത്ത് നമ്മൾ പഠിക്കുന്നതാണ് യൂണിറ്റ് വെക്ടർ. ഇപ്പൊ നമ്മൾ പറഞ്ഞു മോഡുലസ് ഓഫ് എ വെക്ടർ പറഞ്ഞു. യൂണിറ്റ് വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർത്തോഗണൽ യൂണിറ്റ് വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ ജെ കെ ആണ്, അതിന്റെ മാഗ്നിറ്റ്യൂഡ് 1 എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ ഓരോ വെക്ടറിനും എന്തുണ്ട്, യൂണിറ്റ് വെക്ടർ ഉണ്ട്, അതിന്റെ ഡയറക്ഷനിൽ യൂണിറ്റ് വെക്ടർ ഉണ്ട്. ഇപ്പൊ എക്സ് ഡയറക്ഷനുള്ള യൂണിറ്റ് വെക്ടറിനെ ഐ എന്നും വൈ ഡയറക്ഷനുള്ള യൂണിറ്റ് വെക്ടറിനെ ജെ എന്നും ഇസഡ് ഡയറക്ഷനുള്ള യൂണിറ്റ് വെക്ടറിനെ കെ എന്നും പറഞ്ഞതുപോലെ തന്നെ ഓരോ വെക്ടറിനും മൊത്തത്തിൽ അതിന്റെ മാഗ്നിറ്റ്യൂഡ് 1 ഒരു വെക്ടർ ഉണ്ട്. അപ്പൊ ആ വെക്ടർ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഒരു ഇക്വേഷൻ യൂസ് ചെയ്യാറുണ്ട്. മനസ്സിലായോ, ഓരോ വെക്ടറിനും മൊത്തത്തിൽ അതിന്റെ മൊത്തത്തിലുള്ള അളവ് 1 ഒരു വെക്ടർ കാണും, അതിന്റെ ഡയറക്ഷനിൽ തന്നെ കാണും. അപ്പൊ അങ്ങനെയുള്ള വെക്ടർ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഇക്വേഷൻ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ യൂണിറ്റ് വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മാഗ്നിറ്റ്യൂഡ്. അപ്പൊ ആ മാഗ്നിറ്റ്യൂഡ് നമുക്ക് കാഴ്ചയിൽ എന്താ 1 തോന്നിയില്ലെങ്കിലും എന്താണ് ഇതിന്റെ ഡയറക്ഷനിൽ തന്നെയുള്ള എന്തുണ്ട്, ഒരു യൂണിറ്റ് വെക്ടർ കണ്ടെത്താനായിട്ടുള്ള ഒരു എന്തുണ്ട്, പ്രത്യേക ഇക്വേഷൻ ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ എ വെക്ടർ ആണ് 3i പ്ലസ് 4j പ്ലസ് 5k. ഇതിന്റെ ഡയറക്ഷനിലുള്ള എന്ത് കണ്ടുപിടിക്കണം നമുക്ക്, യൂണിറ്റ് വെക്ടർ എന്ന് പറയുമ്പം എ ക്യാപ്പ് എന്ന് കൊടുക്കാമല്ലോ, എന്തെന്ന് കൊടുക്കാം, എ ക്യാപ്പ്. കാരണം യൂണിറ്റ് വെക്ടറിനെ റെപ്രസെന്റ് ചെയ്യുന്ന എങ്ങനെയാണ്, ക്യാപ്പ് ഇട്ടാണ്. അപ്പൊ എ ക്യാപ്പ് ഈസ് ഈക്വൽ ടു വെക്ടർ എ ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് വെക്ടർ എ ആണ്. വെക്ടർ എ എന്ന് അല്ലെങ്കിൽ എ ക്യാപ്പ് എന്ന് പറഞ്ഞ എന്താണ്, വെക്ടർ എ ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് വെക്ടർ എ ആണ്. നമുക്ക് തന്നിരിക്കുന്ന വെക്ടറിനെ അതിന്റെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും, നമുക്ക് ആ വെക്ടറിന്റെ ഡയറക്ഷനിലുള്ള അതിന്റെ യൂണിറ്റ് വെക്ടർ കിട്ടും. മനസ്സിലായോ, അതായത് നേരത്തെ പറഞ്ഞു തരുന്നത് എന്തായിരുന്നു, ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ ആണ്. അതായത് എക്സും വൈയും ഇസഡും ആക്സിസിൽ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് ആക്ട് ചെയ്യുന്ന യൂണിറ്റ് മാഗ്നിറ്റ്യൂഡ് ഉള്ള വെക്ടറിനെയാണ് എന്തെന്ന് പറഞ്ഞത്, ഓർത്തോഗണൽ യൂണിറ്റ് വെക്റ്റർ എന്ന് പറഞ്ഞത്. എന്നാൽ ഈ യൂണിറ്റ് വെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇറ്റ് ഈസ് ദ എന്താണ് വെക്ടർ ഹാവിങ് യൂണിറ്റ് മാഗ്നിറ്റ്യൂഡ് ആക്ടിങ് ഇൻ ദ സെയിം ഡയറക്ഷൻ ഓഫ് ദാറ്റ് വെക്ടർ. ആ വെക്ടറിന്റെ ഡയറക്ഷനിൽ തന്നെ ആക്ട് ചെയ്യുന്ന എന്താണ്, ഒരു യൂണിറ്റ് മാഗ്നിറ്റ്യൂഡ് ഉള്ള വെക്ടറിനെയാണ് എന്തെന്ന് പറയുന്നത്, യൂണിറ്റ് വെക്ടർ എന്ന് പറഞ്ഞു. അപ്പൊ യൂണിറ്റ് വെക്ടർ കണ്ടുപിടിക്കുന്ന എങ്ങനെയാണ്, വെക്ടർ എ ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് വെക്ടർ എ. വെക്ടർ എ ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് വെക്ടർ എ. ഏത് വെക്ടർ ആയിരുന്നു അതിനെ എന്ത് ചെയ്യണം, അതിന്റെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇതിപ്പം നമ്മൾ മുമ്പേ ചെയ്ത വെക്ടർ ആണ്. ഇതിന്റെ മോഡുലസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന് നമ്മൾ മോഡുലസ് കണ്ടുപിടിച്ച് നോക്കാം. റൂട്ട് ഓഫ് 3 സ്ക്വയർ പ്ലസ് 4 സ്ക്വയർ പ്ലസ് എന്തെന്ന് കിട്ടും, 5 സ്ക്വയർ എന്ന് കിട്ടും. അതായത് റൂട്ട് ഓഫ് 9 പ്ലസ് 16 പ്ലസ് 25 എന്തെന്ന് കിട്ടി, റൂട്ട് 60 എന്ന് നമുക്ക് കിട്ടി അല്ലേ. അപ്പൊ അതങ്ങ് ഇവിടോട്ട് എഴുതിയാൽ മതി. അപ്പൊ വെക്ടർ ആദ്യം എഴുതണം, എന്താണ് 3i പ്ലസ് ഐ ക്യാപ്പ് കൊടുക്കണം, 3i ക്യാപ് പ്ലസ് 4j ക്യാപ് പ്ലസ് 5k ക്യാപ്, 3i ക്യാപ് പ്ലസ് 4j ക്യാപ് പ്ലസ് 5k ക്യാപ് അല്ലേ. ഇതിനെ
എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? സിക്സ്റ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യണം. വൺ ബൈ സിക്സ്റ്റി ഇല്ലേ, വൺ ബൈ സിക്സ്റ്റി ഇൻറ്റു ത്രീ ഐ ക്യാ പ്ലസ് ഫോർ ജെ ക്യാ പ്ലസ് ഫൈവ് കെ ക്യാ. ഇതിനെയാണ് എന്ത് പറയുന്നത്? യൂണിറ്റ് വെക്ടർ അലോങ് ദ വെക്ടർ എ എന്ന് പറയുന്നത്. ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. വെക്ടർ ബിയുടെ ഡയറക്ഷനിലുള്ള യൂണിറ്റ് വെക്ടർ കണ്ടുപിടിക്കും. ഫൈൻഡ് ദ യൂണിറ്റ് വെക്ടർ അലോങ് ദ വെക്ടർ ബി എന്ന് ചോദിക്കുകയാണെന്നിരിക്കട്ടെ. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ബി ക്യാപ് ഈസ് ഈക്വൽ ടു വെക്ടർ ബി ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് വെക്ടർ ബി. വെക്ടർ എന്ന് എഴുതിയാലും കുഴപ്പമില്ല ഇല്ലേ. വെക്ടർ ബി ഇതിപ്പോ വെക്ടർ ബി തന്നിട്ടുള്ളതുകൊണ്ട് അങ്ങനെയില്ല. അപ്പൊ വെക്ടർ ബി ഇസ് ബി ക്യാപ് ഈസ് ഈക്വൽ ടു വെക്ടർ ബി ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് വെക്ടർ ബി ഇല്ലേ. അപ്പൊ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? ഇതാണ് നമ്മുടെ വെക്ടർ. മോഡുലസ് ഓഫ് വെക്ടർ ബി നമുക്ക് കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കാം? റൂട്ട് ഓഫ് വൺ ഇന്റെ സ്ക്വയർ എ പ്ലസ് ഐയുടെ കമ്പോണന്റ് വൺ ഇന്റെ സ്ക്വയർ എ പ്ലസ് ജെയുടെ കമ്പോണന്റ് ടു ഇന്റെ സ്ക്വയർ എ പ്ലസ് കെയുടെ കമ്പോണന്റ് ത്രീയുടെ സ്ക്വയർ സീക്വൽ ടു എന്ന് എഴുതാം. റൂട്ട് ഓഫ് വൺ ഇന്റെ സ്ക്വയർ എന്താണ്? വൺ പ്ലസ് ടുവിന്റെ സ്ക്വയർ ഫോർ പ്ലസ് ത്രീയുടെ സ്ക്വയർ നയന്. അപ്പൊ എന്തെന്ന് എഴുതാം? റൂട്ട് ഓഫ് എന്തെന്ന് എഴുതാം? ആ നയൻ പ്ലസ് ഫോർ എന്താണ്? തേർട്ടീൻ. തേർട്ടീൻ പ്ലസ് വൺ ഫോർട്ടീൻ. അപ്പൊ നമുക്ക് മോഡുലസ് ഓഫ് വെക്ടർ ബി എന്തെന്ന് കിട്ടി? റൂട്ട് ഫോർട്ടീൻ എന്ന് കിട്ടി. അപ്പൊ നമുക്ക് ആൻസർ എഴുതാം. ആൻസർ എഴുതുമ്പോൾ എങ്ങനെ എഴുതുന്നത്? വെക്ടർ ബി ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് വെക്ടർ ബി ഇല്ലേ. വെക്ടർ ബി എന്താണ്? വൺ ഐ ക്യാ പ്ലസ് ടു ജെ ക്യാ പ്ലസ് ത്രീ കെ ക്യാ ഇല്ലേ. ഡിവൈഡഡ് ബൈ അല്ലേ, മൊത്തത്തിൽ വേണേൽ ഡിവൈഡ് ചെയ്ത് എഴുതാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രാക്കറ്റ് കൊടുത്തിട്ട് എന്ത് ചെയ്താൽ മതി? ആ നമ്മളുടെ ആ മോഡുലസ് കൊടുത്താൽ മതി. എന്തെന്ന് എഴുതാം? വൺ ബൈ റൂട്ട് ഫോർട്ടീൻ. ഇതിപ്പോ അകത്തോട്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുന്ന ഒരു കമ്പോണന്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഡിവൈഡ് ചെയ്ത് എഴുതാം. അതായത് വൺ ബൈ റൂട്ട് ഫോർട്ടീൻ ഐ പ്ലസ് ടു ബൈ റൂട്ട് ഫോർട്ടീൻ ജെ പ്ലസ് ത്രീ ബൈ റൂട്ട് ഫോർട്ടീൻ കെ ക്യാപ് എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതാം. ഇവിടെ അതിന്റെ ആവശ്യമില്ല, കാരണം അകത്തോട്ട് കൊണ്ടുപോയാലും നമുക്ക് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കമ്പോണന്റ് അല്ല. അപ്പൊ ഇങ്ങനെയാണ് എന്ത് കണ്ടുപിടിക്കുന്നത്? യൂണിറ്റ് വെക്ടർ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് ഇച്ചിരി പ്രയാസമായിട്ട് കുറച്ചെങ്കിലും പ്രയാസമായിട്ട് തോന്നിയത് മോഡുലസും യൂണിറ്റ് വെക്ടറും ആയിരിക്കും. അതപ്പോ എന്ത് ചെയ്യാം? രണ്ട് തവണ ചെയ്ത് നോക്കുക, കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കുറച്ച് കൂടി പുതിയ കാര്യങ്ങൾ പഠിക്കാം. താങ്ക് യു.